എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഇനി ഉടനെ വരാൻ പോകുന്ന വെപ്പൺ റോയൽ ഗൺ സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ സ്കാർഫിൻ്റെ സ്കിന്നൊക്കെ നമ്മുടെ ലക്ക് റോയിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഗൈസ്. നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ടോപ്പ് പോയിന്റ് വഴി ആയിരിക്കാം നമ്മുടെ പുതിയ പെറ്റ് തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന സെർവറിൽ നമുക്ക് ഒരു ഡയമണ്ടിനാണ് ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഇങ്ങനെ ആയിരിക്കാം വരാൻ ചാൻസ് ഉള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, നമുക്ക് മുമ്പ് അങ്ങനത്തെ ഒരു ഇവന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്കിന്ന് ഒരു ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ഗൈസ്. ചിലപ്പോൾ അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വി എൻ എസ് സെർവറിൽ ഒരു ഡയമണ്ടിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മൂന്ന് ഐറ്റംസ് ആണ് ഇതിൽ കാണാൻ പറ്റുന്നത്. 500 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് നമുക്ക് ക്ലെയിം ചെയ്യാനാവുന്നതാണ്. അവസാനം കിടക്കുന്ന എന്തോ ഒരു ടോക്കൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേറെ ഏത് ഇവന്റ് വന്നെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ മൂന്ന് സ്കിൻസ് ആണ് കാണാനാവുന്നത്. അപ്പോൾ എന്തായാലും നല്ല സ്കിൻസ് തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഏതെങ്കിലും ഇവന്റ് വഴി വരാനായിരിക്കും കൂടുതൽ ചാൻസ്. അപ്പോൾ എന്തായാലും ടോപ്പ് പോയിന്റ് വഴി വരാനും ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാനാവുന്നത് ഇതൊരു ക്രേറ്റ് ബോക്സ് ആണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ക്രേറ്റ് ബോക്സിൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു ഐസിൽ മുങ്ങിയിട്ടുള്ള ഒരു സ്കിന്നാണ്. അതിനുശേഷം രണ്ടാമത് കാണാൻ പറ്റുന്ന ഒരു തീകോളത്തിൽ നിൽക്കുന്ന ഒരു സ്കിന്നാണ് നമുക്ക് കാണാനാവുന്നത്. എന്തായാലും മൂന്നാമത് നമുക്ക് കാണാൻ പറ്റുന്ന സ്കിൻ ഏതാണെന്ന് വെച്ചാൽ, പഞ്ഞി കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു സംഭവം കണക്കാണ് നമുക്കിതിൽ കാണാനാവുന്നത്. അപ്പോൾ എന്തായാലും മൂന്ന് സ്കിൻസും തരക്കേടില്ലാത്ത സ്കിൻസ് തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഇപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോയി കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രേറ്റ് വാങ്ങിക്കണേന് 19 ഡയമണ്ടാണ് നമ്മൾ മുടക്കേണ്ടത്. അതിനുശേഷം ഏറ്റവും താഴോട്ട് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് ടോക്കൺസും കാണാനാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ടോക്കൺസ് ഉപയോഗിച്ച് നമുക്കിത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ മറ്റ് പെറ്റിൻ്റെ ഒക്കെ സ്കിൻസും നമുക്കിതിൽ കാണാനാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തായിട്ട് കാണാൻ പറ്റുന്ന ഈ ഒരു സെർവറിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഇവന്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ള എവല്യൂഷൻ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അത് ഉപയോഗിച്ച് നമ്മുടെ പുതിയ ബ്ലൂ പ്രിന്റ് ഒക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ക്ലെയിം ചെയ്യാനാവുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരികയാണെങ്കിൽ എവല്യൂഷൻ സ്റ്റോൺ കൂടുതലുള്ള കൂട്ടുകാർക്ക് ബ്ലൂ പ്രിന്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് അത് സ്വന്തമാക്കാൻ കഴിയുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അതിനുശേഷം നമുക്ക് കാണാനാവുന്ന നമ്മുടെ ഇന്തോനേഷ്യൻ സെർവറിൽ വന്നിട്ടുള്ള ഒരു ഇവന്റ് ആണ്. നമുക്ക് പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു റോസ ഇങ്ങനെ വായിൽ കടിച്ചു വെച്ചേക്കുന്ന ഒരു ബണ്ടിലാണ് ഇവിടെ കാണാനാവുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇവന്റിലോട്ടാണ് നമ്മൾ റീഡയറക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇവന്റ് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു ഇവന്റ് തന്നെയാണ്. നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ നമുക്ക് വേറെ സെർവേഴ്സിലൊക്കെ ഇതുവഴിയാണ് തന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ 10,000 ഡയമണ്ട് നമുക്കിതിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ട് ഐറ്റംസ് ആണ് ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഈ ബണ്ടിലിൻ്റെ ഫീമെയിൽ വെർഷൻ ഇതിൽ എങ്ങനെയാണ് നമ്മൾ ക്ലെയിം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിൻ്റെ ഇവന്റ് സെക്ഷന് വന്ന് ഏറ്റവും താഴോട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പേജ് കാണാൻ കഴിയുന്നതാണ് ഗൈസ്. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ 6 മില്യൺ ഫോളോവേഴ്സ് എപ്പോൾ കംപ്ലീറ്റ് ആകുമോ അപ്പം തന്നെ അവർക്ക് ഈ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ ഗോ ടു കൊടുത്ത് അന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജാണ് കാണാനാവുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ തന്നെ ഓൾറെഡി 5.9 മില്യൺ ഫോളോവേഴ്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 6 മില്യൺ ആവാൻ ഇനി അധികം ഒന്നുമില്ല. അതിനുശേഷം നമുക്ക് കാണാനാവുന്ന നമ്മുടെ തായ്ലാൻഡ് സെർവറിൽ വന്നിട്ടുള്ള ഫേഡഡ് വീൽ ഇവന്റ് ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെയാണ് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഈ ഒരു സ്കാർ നമ്മുടെ ഫേഡഡ് വീലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സെർവറിൽ നമുക്ക് കൂടുതൽ ഐറ്റംസ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ആദ്യം തന്നെ ഈ സ്കാർ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ബാക്ക് പാക്കും സർഫ് ബോർഡും പാരച്യൂട്ടും അതിൽ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരാത്ത ഒരു ഐറ്റം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലൂട്ട് ബോക്സ് ആണ്. അപ്പോൾ ഈ ഒരു ലൂട്ട് ബോക്സ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഇപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോയി കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ടോപ്പ് അപ്പ് വേണ്ടി വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഇവന്റ് കൊണ്ടുവന്ന് നമ്മുടെ ഡയമണ്ട് ഒക്കെ വാങ്ങിച്ചും നമുക്കിത് തരാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതിനുശേഷം കാണാനാവുന്നത് നമ്മുടെ അമേരിക്കൻ സെർവർ വന്നിട്ടുള്ള ഒരു ഇവന്റ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇവന്റ് കാണുമ്പോൾ ഒരു പുതിയ ഒരു ടൈപ്പ് ഇവന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബുയ ഇവന്റിൽ തന്ന ഫ്രീ ഐറ്റംസ് ഒക്കെ നമുക്കിതിൽ സൈഡിൽ കാണാനാവുന്നതാണ്. ആ ഗ്ലൂ വാൾ മാത്രം അങ്ങോട്ടാണ് നമ്മുടെ ഇന്ത്യൻ സെർവർ ടോപ്പ് അപ്പ് വേണ്ടി കൊണ്ടുവന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതിൽ നമ്മൾ എങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ് യൂസ് ചിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാനാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സ്പിൻ ചെയ്യുന്നതിൻ്റെ ലക്കാണ് അവിടെ കൂടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്മാൾ ആണ് വരുന്നതെങ്കിൽ നമുക്ക് ചിപ്പ് റീഫ്രഷ് ചെയ്യാനുള്ള ഒരു അവസരവും, എന്തായാലും ചിപ്പ് റീഫ്രഷ് ചെയ്യണമെങ്കിൽ നമ്മൾ 10 ഡയമണ്ട് ആണ് മുടക്കേണ്ടത്. അപ്പോൾ അത് ചെയ്യുന്നത് വഴി നമുക്ക് എന്തായാലും റീഫ്രഷ് ചെയ്ത് സ്മാളിൽ നിന്ന് ബിഗിലോട്ട് കടക്കാനാവുന്നതാണ്. അപ്പോൾ ബിഗ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും നല്ല ഐറ്റംസ് കിട്ടും. ഇനി നമ്മുടെ തായ്ലാൻഡ് സെർവർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിവിടെ ഒരു ഐറ്റം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ ഇന്ത്യൻ സെർവറിൽ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബാക്ക് പാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിന് നമ്മൾ കുറച്ച് ഡയമണ്ട് ഒക്കെ മുടക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു സെർവറിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്നത് വഴി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതിനുശേഷം നമുക്ക് കാണാനാവുന്ന നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ലക്ക് റോയിൽ ആഡ് ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് കാണാനാവുന്നത് 3 പഴയ സ്കാർഫ്സ് ആണ് ഗൈസ്.
അപ്പോൾ എന്തായാലും ഡയമണ്ട് ഉപയോഗിച്ചാണ് സ്പിൻ ചെയ്യേണ്ടത്. അപ്പോൾ സ്പിൻ ചെയ്യുമ്പോൾ നമുക്കിത് ട്രയൽ ആയിട്ടെങ്കിലും കുറച്ച് ദിവസത്തേക്കെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഗൈസ്. അതിനുശേഷം നമുക്ക് കാണാനാവുന്ന നമ്മുടെ ഇന്ത്യൻ സെർവറിൽ പുതുതായിട്ട് വരാൻ പോകുന്ന വെപ്പൺ റോയൽ ഗൺ സ്കിൻ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് വെറും ഒരു ലീക്ക് മാത്രമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് എഡിക്റ്റ് ചെയ്ത ഒരു പിക്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് നമുക്ക് വന്നിട്ടുള്ള ആ ഒരു M1887 ഗൺ സ്കിൻ കണക്ക് തന്നെയാണ് എനിക്ക് കാണാനാവുന്നത്. അപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗൺ സ്കിന്നിൻ്റെ കളർ മാത്രം മാറിയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ചുവപ്പ് കളറിലാണ് ഇപ്പോൾ നമുക്ക് കാണാനാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പേര് ഇവിടെ കൊടുത്തിരിക്കുന്നത് ബ്ലഡി M1887 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് നമുക്കിവിടെ കാണാനാവുന്നത് ഡാമേജ് ഡബിൾ, റീലോഡ് സ്പീഡ് സിംഗിൾ ആണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇനി ഒരു പക്ഷേ ഇത് വന്നാലോ എന്ന് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്സ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ എടുക്കാച്ചിട്ട് വിളി സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.